Assalamualaikum, welcome back to my channel. So ഇന്നത്തെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ഏതൊരാൾക്കും ബിഗിനർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ ക്രാഫ്റ്റിലേക്ക് വന്ന ആൾക്കാർക്ക് സിമ്പിളായിട്ട് ഒരു ഇൻഫൈനൈറ്റ് ഫോട്ടോ ബോക്സ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന എക്സ്പ്ലോഷൻ ബോക്സിൽ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ സംഭവം ഇതാണ്. അപ്പോൾ ഈ ബോക്സിൻ്റെ ഉള്ളിൽ എന്താണെന്നൊക്കെ ഞാൻ വയ്യെ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മെയിൻ കുറച്ച് ഐറ്റംസ് എന്താണെന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. സോ 4 items ആണ് വേണ്ടത്. ചാർട്ട്, ബാക്ക്ഗ്രൗണ്ട് പേപ്പർ, നമ്മൾ സ്വന്തമായിട്ടുള്ള ഇമേജസ്, പിന്നെ ജസ്റ്റ് റൈറ്റിങ്സ് പോലെ കോഡ്സ്, കുറച്ച് ഫോട്ടോസ്. ഓക്കെ, സോ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ കുറച്ച് ഫോട്ടോസ്. നമ്മളെ ഫോട്ടോസ് പ്രിൻ്റ് ചെയ്തെടുക്കുക. ഫോട്ടോഷോപ്പ് ചെയ്തിട്ട് എല്ലാം കൂടെ കൊളാഷ് പോലെ ആക്കിയിട്ട് ഫോട്ടോഷോപ്പ് ചെയ്തിട്ട് പ്രിൻ്റ് ചെയ്തെടുക്കുക. അതിന് കൂടെ തന്നെ വേണ്ടത് കുറച്ച് റൈറ്റിങ്സ്. ഇങ്ങനത്തെ കുറച്ച് റൈറ്റിങ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ വെക്കാൻ പറ്റാത്ത സ്ഥലത്ത്, അല്ലെങ്കിൽ ഇമേജസ് വെക്കാൻ പറ്റാത്ത സ്ഥലത്ത് നമുക്കിത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ എസ്തെറ്റിക് ആയിട്ടുള്ള കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഇമേജസ് അതും കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി വർക്ക് നമുക്ക് കിട്ടും. അതിന് വേറെ സ്പെഷ്യലായിട്ട് ഉള്ള എംബലിഷ്മെൻറ്റ്സും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഫോട്ടോസും കൊണ്ട് മാത്രം നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയതാണ്. അങ്ങനെ അതേപോലെ നല്ല ഈ സൂതിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ എസ്തെറ്റിക് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ബാക്ക്ഗ്രൗണ്ട് ഇമേജസ് ഉണ്ടെങ്കിൽ ഫോട്ടോ വലിയ അടിപൊളി അല്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് നല്ല ഫൈനലായിട്ട് നല്ല വർക്ക് മീൻസ് നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് നമുക്ക് ഫൈനൽ റിസൾട്ട് കിട്ടും. ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ സ്പെഷ്യലി ഈ ബോക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി നല്ല കട്ടിയില്ല, ഇതത്ര കട്ടിയില്ല ചാർട്ട്, ബ്ലാക്ക് ചാർട്ട്, A1 ചാർട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അതാകുമ്പോൾ നമുക്ക് നമ്മളെ ഫോട്ടോസൊക്കെ ഹോൾഡ് ചെയ്യാനും പിന്നെ നല്ല അപ്രൈറ്റ് പൊസിഷനിൽ കിട്ടാനും കുറച്ചുകൂടി ബെറ്റർ ആവും. അപ്പോൾ ഇത് ഞാൻ ടോപ്പ് ചെയ്തത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ചാർട്ട് കൊണ്ടാണ്, പക്ഷേ ബോട്ടം നല്ല കട്ടിയുള്ള ചാർട്ട് വെച്ചിട്ടാണ് ചെയ്തത്. സോ ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം ഇതിനുള്ളിൽ എന്താണ്. ഈ ഫസ്റ്റ് അതിന് മുന്നേ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഞാനിതെൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഞങ്ങളെ 1 year ആനിവേഴ്സറി, ഏപ്രിൽ ഞങ്ങൾ 1 year ആനിവേഴ്സറി ആയിരുന്നു. ബട്ട് എൻ്റെ ഹസ്ബൻഡിന് ഡയറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയില്ല, ബിക്കോസ് ഹിസ് ഇൻ ഇന്ത്യ, ഞാൻ ഖത്തറിലാണ്. അപ്പോൾ ഞങ്ങൾ ഇതുവരെയുള്ള ഫോട്ടോസും ഒരു 5 yearsൻ്റെ ഫോട്ടോസ് എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ടുള്ള ഒന്നിച്ച് നിക്കാ ഫോട്ടോസ്, മാരേജ് ഫോട്ടോസ്, അല്ലാത്ത ഫോട്ടോസ് എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ടുള്ളതാണ് ഞാൻ ഈ ബോക്സിലിട്ടിട്ടുള്ളത്. സോ ഈ കൊല്ലം വേറെ വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് വെറും 2 hours കൊണ്ട് ഞാൻ ചെയ്ത് തീർത്ത വർക്കാണിത്. പിന്നെ അത് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റാത്തൊരു സങ്കടം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയത് കൊറോണ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ട് സ്വന്തമായിട്ട് ഇതേപോലെ ഒരു വർക്കൊക്കെ ഇതേപോലെ സിമ്പിളായിട്ടുള്ള വർക്ക് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ബിക്കോസ് ഞാൻ ഈ പേജ് തുടങ്ങിയത് തന്നെ ബിഗിനറായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ എന്തൊക്കെ മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ട് അതൊക്കെ ക്യാൻസൽ ഔട്ട് ചെയ്തിട്ട് ഏറ്റവും സിമ്പിളായിട്ട് മിസ്റ്റേക്സ് ഇല്ലാത്ത രീതിയിൽ എങ്ങനെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ, ഈ ചാനൽ തുടങ്ങിയത് തന്നെ. അത് ആ വഴി കുറേ 2-3 ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഇങ്ങനെ പുതിയ പേജ് തുടങ്ങിയ കാര്യമൊക്കെ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ആ ബേസിൽ. ഓക്കെ, സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കീപ്പ് വാച്ചിങ്. ഓക്കെ, ഇതാണ് ഗൈസ് ഞാൻ ഫോട്ടോഷോപ്പ് ചെയ്ത് കൊളാജ് ചെയ്തെന്ന് പറഞ്ഞ ഫോട്ടോസ്. ഒരു 24 to 28 ഫോട്ടോസ് വരെ ചെയ്യാം. 6x5 centimeterലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതാണ് കുറച്ച് കോഡ്സൊക്കെ. പിന്നെ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഗൈസ്, കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഫോട്ടോസാണ് ഇതൊക്കെ. പിന്നെ അതിൻ്റെ കൂടെ കുറേ എസ്തെറ്റിക് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഇമേജസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നല്ല കട്ടിയുള്ള ഷീറ്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ സ്റ്റിക്കേഴ്സും അതിൻ്റെ കൂടെ. ഓക്കെ ഗൈസ്, സോ 10 centimeterൻ്റെ ഡയമെൻഷൻ വെച്ചിട്ട് 5 columns ആൻഡ് റോസ് ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു 50-50ൻ്റെ A1 ഷീറ്റിൽ. അപ്പോൾ ഇത് മടക്കുമ്പോൾ എന്താ പറയുക, ഫുൾ സൈഡിൽ ഗ്യാപ്പ് ഉണ്ടാവണം. അതായത് ഇതേപോലെ ഗ്യാപ്പ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ എല്ലാ സൈഡും ഞാൻ കുറച്ച് ഒരു 0.5 centimeter ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സൈഡിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ടോപ്പിനെ പറ്റി പറയാം. ഞാൻ 10.5 centimeterനാണ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ബോക്സ് ഫിറ്റ് ആവില്ല. ഇത് 5 centimeterൻ്റെ പുറത്തേക്കുള്ള ഗ്യാപ്പ് വെച്ചിട്ട് നല്ലോണം ഒട്ടിച്ചിട്ടുണ്ട്. തിൻ പേപ്പർ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്, ഏതായാലും കുഴപ്പമില്ല.
ഓക്കെ, സോ ഇനി സൈഡിൽ 2 ആനിവേഴ്സറിന്ന് കോഡ്സ്, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഡിസൈൻ ചെയ്യാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് ബാക്കി ചെയ്യുന്നതാണ്. ഓക്കെ, ബാക്കി വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ, സോ ഞാൻ ഇത് സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഡിസൈനൊന്നുമല്ല. ഞാൻ ജസ്റ്റ് എവിടേക്കോ കണ്ടിട്ടുള്ളത് ഇമ്പ്രൂവൈസ് ചെയ്തിട്ട് അത് വരച്ച് അതിൻ്റെ ഡയമെൻഷൻസൊക്കെ റെഡിയാക്കിയിട്ട് ഇമ്പ്രൂവൈസ് ചെയ്തിട്ടുള്ളൊരു വർക്കാണിത്. സോ അതിൻ്റെ ഇത് ചെയ്യുമ്പോൾ മടക്കുമ്പോഴോ അതിൻ്റെ ഗ്യാപ്പ്, അതിൻ്റെ നടുക്കുള്ള ഗ്യാപ്പ് മറന്നു പോകാതെ നിൽക്കുക. സോ ഇതുവരെ വാച്ചാക്കി താങ്ക് യു സോ മച്ച്. ഞാൻ ഇതുവരെ സപ്പോർട്ട് ആക്കുന്നുണ്ടെങ്കിൽ, ഇതുവരെ ഞാൻ അറ്റ്ലീസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് മാക്സിമം സപ്പോർട്ട് തരുന്നുണ്ട്. താങ്ക് യു സോ മച്ച്. ആൻഡ് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് പ്ലീസ് സബ്സ്ക്രൈബ്. അസ്സലാമു അലൈക്കും.